സംസ്ഥാനത്ത് വീണ്ടും മഴ കനത്തു. വടക്കൻ കേരളത്തിലാണ് മഴ ശക്തമായത്. വടക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിലും കനത്ത മഴയാണ്. മധ്യ കേരളത്തിലും മഴ ശക്തമായിട്ടുണ്ട്. കോഴിക്കോട് മരം വീണ് 2 വീടുകൾ ഭാഗികമായി തകർന്നു. കുറ്റ്യാടിയിലും മലപ്പുറം പോത്തുകല്ലിലും കിണർ ഇടിഞ്ഞു താഴ്ന്നു. കണ്ണൂർ കോളയാട് നിർമ്മാണത്തിലിരുന്ന ഇരുനില വീട് തകർന്നു. പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം. 2ാം നിലയുടെ കോൺക്രീറ്റ് ഒരാഴ്ച മുമ്പാണ് കഴിഞ്ഞത്. വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പ്രദേശത്ത് ഇന്നലെ മുതൽ ശക്തമായ മഴയും കാറ്റുമുണ്ടായിരുന്നു. കോഴിക്കോട് നാദാപുരം ചിയൂര് ട്രാൻസ്ഫോമറിന് മുകളിൽ തെങ്ങ് വീണ് വൈദ്യുതി തടസ്സപ്പെട്ടു. മലപ്പുറത്തും ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. മലപ്പുറം പോത്തുകല്ലിൽ ജോർജിന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കുറ്റ്യാടി വടയത്ത് വാസുവിന്റെ വീട്ടിലെ കിണറും ഇടിഞ്ഞു താണു. വടക്കൻ കേരളത്തിലെ പുഴകളിലും നദികളിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായ മഴക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.